ഹായ്, വെൽക്കം ടു ജിബി സായ്. നമ്മളെത്തിയിരിക്കുന്നത് കിളികളുടെ കൂടാരം. റിയാദിൽ നിന്നും ഏകദേശം 200 കിലോമീറ്റർ അകലെയുള്ള ഉത്തൈതിയ എന്ന സ്ഥലത്തെ കിളികളുടെ കൂടാരം തേടിയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഈ കാണുന്ന റൗണ്ട് അബൌട്ടിൽ നിന്നും നേരെ ചെന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ നമ്മുടെ സ്ഥലം എത്തിപ്പോയി. വിവിധ തരത്തിലുള്ള കിളികളെ അത്യാവശ്യം വലിയ ഒരു ടെന്റിനുള്ളിൽ സംരക്ഷിച്ചിരിക്കുന്നു. ഇവിടെ എത്തുന്നവർക്ക് ഏറ്റവും താല്പര്യമുള്ള കാര്യം കിളികൾക്ക് തീറ്റ കൊടുക്കുന്നത് തന്നെയാണ്. പിടിക്കുന്നവർ പുറത്തു പോകും. അല്ലെങ്കിൽ വന്നച്ഛൻ്റെ കയ്യില് അരിമണികൾ കഴിക്കുന്നതിനായി കിളികൾ നമ്മുടെ കൈകളിലും തലയിലും കൂട്ടമായി എത്തുന്നത് മനോഹരമായ ഒരു അനുഭവമാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. തലയിലൊരു അനക്കല്ല കൈ. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് പ്രവേശനം. 1 മണിക്കൂർ നേരത്തേക്ക് 10 പേരടങ്ങിയ ഒരു ഗ്രൂപ്പിന് 150 റിയാലാണ് ഫീസ്. ജിബി സായിക്ക് വേണ്ടി സൗജന്യമായി കിളികളുടെ കൂടാരം തുറന്നു തന്ന ഇതിന്റെ ഉടമസ്ഥന് നന്ദി. ഇതുപോലെയുള്ള നയന മനോഹരങ്ങളായ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ ബൈ.